Hi friends, VVS World everything swagatham. എൻ്റെ പേര് ശ്രീജിത്ത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളെയും മറ്റൊക്കെ വളരെ ഈസി ആയിട്ട് കയ്യിലെടുക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് അല്ലെങ്കിൽ ഒരു സൂത്രത്തെക്കുറിച്ചാണ്. ഒരു കൊച്ചു സൂത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓലക്കൊടി. നമ്മുടെ നാട്ടിലും പറമ്പിലൊക്കെ വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഓലക്കൊടി കൊണ്ട് ഒരു തത്ത ഉണ്ടാക്കുന്നതാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മെത്തേഡാണിത്. നമുക്ക് കൊച്ചു കുട്ടികളൊക്കെ കളിപ്പിക്കാനോ അല്ലെങ്കിൽ അവർക്ക് കളിക്കാൻ കൊടുക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡ്. ആക്ച്വലി ഈ വീഡിയോ ചെയ്യുന്നത് ഞാനല്ല, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എൻ്റെ അച്ഛനാണ്. നമുക്ക് അച്ഛനെ വീഡിയോയിലേക്ക് ക്ഷണിക്കാം. അപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. അച്ഛൻ കാണിച്ചു തരും. ആദ്യം അച്ഛൻ നമുക്ക് ഇതിന് എന്തൊക്കെ സാധനങ്ങളാണ് മെയിൻലി വേണ്ടത് ഉണ്ടാക്കാൻ? അതിനൊരു ഓലക്കൊടി, നല്ലൊരു ഓലക്കൊടി, പിന്നെ നല്ല മൂത്തുള്ള ബ്ലേഡ്, ഒരു കട്ട. നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ കാണിച്ച പോലെ നല്ല വീതി, നല്ല വലുപ്പമുള്ളൊരു ഓലക്കൊടിയും പിന്നെ അതുപോലെ തന്നെ നല്ല മൂർച്ചയുള്ളൊരു കത്തി അല്ലെങ്കിൽ ബ്ലേഡ്. ഈ രണ്ട് സംഭവം മതി. കാരണം ഇത് മുറിക്കാനും കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി നമുക്കിത് ഉണ്ടാക്കാൻ. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള അച്ഛൻ കാണിച്ചു തരും. നമുക്ക് നോക്കാം. ഓലക്കൊടി ആദ്യത്തെ ഇതിൻ്റെ തലപ്പ് മുറിക്കാം. തലപ്പം പറഞ്ഞാൽ ചെയ്യുമ്പോൾ ഉപ്പം കിട്ടും. അച്ഛനിപ്പോൾ ഫസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഓലക്കൊടി ഇന്ന് ഈർക്കിളിൽ നിന്ന് ആ ഓലക്കൊടി മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനി അത് എങ്ങനെയാണ് അതിലോട്ട് നമുക്ക് എൻ്റെ മേക്കിങ്ങിലോട്ട് പോകാം, എങ്ങനെയാണ് സംഭവം ഉണ്ടാക്കുന്നതെന്നുള്ളതിൻ്റെ ടെക്നിക്കിലോട്ട് പോകാം. ഞാൻ ഓലക്കൊടി ഒരു പകുതി ഇവിടെ നിന്ന് മുറിക്കാം. തലപ്പ് മാത്രം മുറിക്കാം. കാണിച്ചു. എത്ര ഇതിലാണ് മുറിച്ചത്? ഒരു ഒപ്പത്തിന് വേണ്ടി മുറിക്കാം. അതൊന്ന് ഷേപ്പ് ചെയ്ത് എടുത്തതാണ് അച്ഛനത്. അതൊന്ന് വൃത്തിയാക്കി എടുത്തതാണ്. വേറെ അത് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ഷേപ്പ് കാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അച്ഛനതൊന്ന് ഷേപ്പ് ചെയ്തെടുത്തതാണ്. രണ്ടും ഒരേ വലിപ്പത്തിൽ എടുത്തതാണ്. അത് എൻ്റെ ആ സൈഡിലുള്ള കാര്യങ്ങളൊക്കെ എഡ്ജസ് കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മുടെ കത്തി വെച്ചിട്ടൊന്ന് ഷാർപ്പ് ചെയ്ത് കൊടുക്കുകയാണ് അച്ഛൻ. ഒന്ന് ഷേപ്പ് ചെയ്ത് വൃത്തിയാക്കി എടുത്തതാണ്. അപ്പം ആ രണ്ട് ഓലക്കൊടി നമ്മൾ എടുത്ത ഓലക്കൊടീനെ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട് അച്ഛൻ. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഇതിലോട്ട് നമുക്ക് പോകാം. അതിലുണ്ടാക്കേണ്ടത് ഈ ഒരു ഓലക്കൊടി പൊടുത്താണ് മെയിനായിട്ട് പ്രധാനം. ഈ ഒരു പൊടുത്താണ് ഇതിൻ്റെ പ്രധാനം. ഒന്ന് ഇങ്ങനെ തിരിച്ച് കാണിച്ചു കൊടുക്കും അച്ഛൻ. ഓലക്കൊടി പിടിച്ചിരിക്കുന്ന തടിയുള്ള ഭാഗം ഒന്ന് റൗണ്ട് ഇതിലെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് നോക്കാം അടുത്ത് എന്താ ചെയ്യുന്നതെന്നുള്ളത് അച്ഛൻ. ഇതിൻ്റെ ഉള്ളിൽ കണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒരു റൗണ്ട് പോലെ കണ്ടോ, പകുതി ഇതിൽ അങ്ങ് എടുത്തിരിക്കുകയാണ്. ഒന്ന് ചുറ്റി എടുത്തിരിക്കുകയാണ് അത് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ആദ്യത്തെ കണ്ടു ഇത് കട്ട എറിഞ്ഞ് ഇപ്പം ഏകദേശം തത്തയുടെ ഒരു ഔട്ട്ലുക്ക് ആയിട്ടുണ്ട്. നമുക്ക് ആ ജസ്റ്റ് ആ മടക്കിയെടുത്ത് വന്നപ്പോഴേക്കും ഒരു ഔട്ട്ലുക്ക് നമുക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മളൊന്ന് കത്തി ഉപയോഗിച്ചിട്ട് ഒന്ന് ഷാർപ്പ് ചെയ്ത് എടുക്കുന്നതാണ്. നമുക്ക് നോക്കാം. ഫസ്റ്റ് കണ്ടില്ലേ ആ വിട്ടുപോയ ഭാഗം, അതായത് ഇതിൻ്റെ അടുത്തേക്കൊന്ന് നമ്മളതിനെ വിട്ടുപോയ ഭാഗം തല ഓക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. അത് ആ തലയും മാലും മറ്റേ ഒരു വിട്ടിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ടാണ്, ചേർന്നിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ട് ഭാഗത്തും തലയുടെ അവിടെയും വാലിൻ്റെ അവിടെയും ഒരു ചെറിയ ഒരു കീറിൽ വെച്ചിട്ട് ഇതങ്ങോട്ട് അടുപ്പിച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതാകുമ്പം ആ ഒരു വൃത്തിക്ക് കിട്ടും. കണ്ടോ, ഒരു ഷേപ്പിനായി.
ഇനി നമുക്ക് ഇതിന് തലയും വാലും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒരു ചിറകൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആ തത്തയുടെ ഒരു രൂപം കിട്ടും. കാണിച്ചു തരും അച്ഛൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. തലയുടെ ഭാഗം ഒരു റൗണ്ട് ഷേപ്പിൽ, നമ്മുടെ തത്തയുടെ ഒരു റൗണ്ട് ഷേപ്പിൽ എടുക്കുകയാണ്. അതിനൊരു ചുണ്ട് വയ്ക്കുന്നതിനാണ്. അച്ഛനിപ്പോൾ അത് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ല, ആ തത്തയുടെ ഒരു തലയുടെ ഭാഗവും ചുണ്ടിൻ്റെ ആ ഒരു ഭാഗവും ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വാലിൻ്റെ ഭാഗം എങ്ങനെയാണ് ഷേപ്പ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതിനൊരു ഷേപ്പാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ പകുതി സംഭവം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. കണ്ട, അതിൻ്റെ ആ ഒരു വാലിൻ്റെ ആ ഒരു ഭാഗവും ഒരു ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തലയുടെ അവിടെയും ഒരു ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇനി അതിന് ചിറക് കാര്യങ്ങൾ വെച്ച് കൊടുക്കുന്നതാണ്. അതൊന്നും കാണിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ വെട്ടി ഒഴിവാക്കിയ 2 ഓലക്കൊടി കഷ്ണങ്ങൾ ഉണ്ടാവില്ല ഷേപ്പ് ചെയ്യാൻ, അതിന് 2 ചെറിയ കഷ്ണങ്ങൾ, അതിന് ഒരു ചിറക് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് 2 കഷ്ണങ്ങൾ ഒരു ഭംഗിയിൽ വെട്ടിയെടുക്കുക. നമ്മളിത് ഫസ്റ്റ് ഒഴിവാക്കിയ ആ ഭാഗത്തു നിന്നാണ് നല്ല വീതിയിലുള്ള 2 കഷ്ണങ്ങൾ ഒരു ചിറകിൻ്റെ ആകൃതിയിൽ നമുക്കതൊന്ന് വെട്ടിയെടുക്കാം. ഒരു ഷേപ്പ് കൊടുക്കുക, അതിന് കട്ട് ചെയ്തിട്ട്. ഇതിന് വേണ്ടിയിട്ടാണ് കത്തി അല്ലെങ്കിൽ ബ്ലേഡ്, അതായത് അത്യാവശ്യം നല്ല ഷാർപ്പായിട്ടുള്ളത് വേണം, അല്ലെങ്കിൽ ഓലക്കുടിയുടെ ആ ഒരു ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ 2 ചിറകിനെ ഒരു ഷേപ്പിലാക്കി എടുത്തിരിക്കുകയാണ് അച്ഛൻ ഇപ്പോൾ തൽക്കാലത്തേക്ക്. അച്ഛൻ അതൊന്ന് കാണിച്ചു കൊടുത്തേക്ക്. ചിറക് കണ്ടില്ലേ, 2ഉം ഒരേ ഷേപ്പിൽ വെട്ടിയെടുത്തിരിക്കുകയാണ് അച്ഛൻ. ഇനി അതെങ്ങനെ വെച്ച് കൊടുക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. കാണിച്ചിരിക്കുന്നത് നമ്മൾ ആദ്യം ആ തലയുടെ ഭാഗം ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കീറിയിട്ടുണ്ടായിരുന്നല്ലോ, ആ തല അടുപ്പിച്ച് വെക്കാൻ, ആ ഭാഗത്താണ്. അപ്പം ആ ഭാഗത്താണ് ഈ ചിറക് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അച്ഛൻ ഒന്ന് വെക്കുന്നത് ചെറുതെടുത്തിനായിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചെടുക്കുക. ജസ്റ്റ് അതിനകത്ത് തിരികെ വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്ന് അടുത്ത ഭാഗം മറ്റേ സൈഡിൽ നമുക്ക് ഓട്ടം ഉണ്ടാവത്തില്ല. നമ്മൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടി മറ്റേ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ചെയ്തു, പക്ഷേ ഈ സൈഡിൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഓട്ടം ഇട്ട് കൊടുക്കണം. കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കുക. അവിടെ ചെറിയൊരു കീറൽ ഈ ചെറുകണ്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, ഓൾമോസ്റ്റ് നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇപ്പം എങ്ങനെയായി എന്നുള്ളത്. കണ്ടില്ലേ, ഇപ്പം ഏകദേശം ഒരു തത്തയുടെ രൂപമായി കഴിഞ്ഞു. ഇനി നമുക്കിതിനൊന്ന് മോഡിഫൈ ചെയ്യണം. അതായത് ഇത് കാണുമ്പോൾ കുറച്ചുകൂടി ഒരു ഭംഗിയൊക്കെ വരണമെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്ത ഓലക്കൊടി കീറിയെടുത്ത ഈർക്കളിയില്ലേ, ആ ഈർക്കലിൽ ഇതിലൊന്ന് കോർത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയാവും. അതൊന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം അച്ഛൻ ചെയ്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എടുത്ത ഈർക്കലുണ്ടല്ലോ, ആദ്യം ഒഴിവാക്കിയിരുന്നത്, അതെടുത്ത് അതൊന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ തലയ്ക്ക് അറ്റത്ത് ഒരു കെട്ട് കെട്ടിയിട്ടുണ്ട്. ഇനി അതെങ്ങനെയാണ് നമ്മുടെ ആ തത്തയിൽ കൊളുത്തുന്നതെന്നുള്ളത് അച്ഛൻ കാണിച്ചു തരും. തത്തനെടുക്കുക, തത്തയുടെ പിൻഭാഗത്ത് അടിഭാഗത്ത് കൂടെ കോർക്കുക. തത്തയുടെ താഴ്ഭാഗത്ത് കൂടെ കയറ്റി മേളിലൊരു ചെറിയ ഓട്ട ഇട്ട് അങ്ങ് പ്രസ് ചെയ്ത ഒരു ഓട്ട വരും, അങ്ങനെ അങ്ങ് കൊളുത്തിയാൽ മതി.
അപ്പോൾ അതൊരു രൂപത്തിൽ വരും. പിന്നെ നമുക്കത് ഈസി ആയിട്ട് ഷേപ്പിൽ ഇങ്ങനെ തൂക്കി പിടിക്കാനും ബാക്കിയൊക്കെ പറ്റുന്ന രീതിയിൽ വരും. കണ്ടില്ലേ? ഈ ഒരു രൂപത്തിലായിരിക്കും അതിൻ്റെ ഫൈനൽ ടച്ച് വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ തത്ത. ഇത് ജസ്റ്റ് ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ, താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ തരാം. കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. സോ സീ യു. താങ്ക് യു.